ഹായോ, സമ്മർ ഭയങ്കരമായിട്ട് ശക്തി പ്രാപിക്കുന്ന ഒരു ടൈമിലാണ് നമ്മളുള്ളത്. ഭയങ്കര വെയിലാണ്, പുറത്തേക്ക് ഇറങ്ങിയാൽ പെട്ടെന്ന് തന്നെ വേർത്ത് മുഷിഞ്ഞു പോകുന്നൊരവസ്ഥയാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ സ്വീറ്റ് ആയിട്ടുള്ള പെർഫ്യൂംസ് ഒക്കെ ധരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ചുറ്റുമുള്ളവർക്കും ബുദ്ധിമുട്ടുണ്ടാകും, പിന്നെ നമുക്കും വലിയൊരു സുഖം കിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ ഒരു ഫ്രഷ് പെർഫ്യൂം ധരിക്കുന്നതാവും നല്ലത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അങ്ങനത്തെ ഒരു ഫ്രഷ് പെർഫ്യൂമായിട്ടുള്ള അർമാഫിൻ്റെ ക്ലബ് ദി നൂയി ഐക്കോണിക് എന്ന ഈ ഒരു പെർഫ്യൂമിനെ കുറിച്ചാണ്. സോ Let us get to the review. Welcome to Sufi Fragrance. Hi all, I'm Sufyan. അപ്പോൾ പ്രസൻറ്റേഷൻ നോക്കുകയാണെങ്കിൽ ക്ലബ് ദി നൂയി ലൈനിലെ എല്ലാ പെർഫ്യൂംസും ഈ ഒരു ടൈപ്പ് ബോട്ടിലാണ് വരുന്നത്. ഞാൻ മുന്നേ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇത് നല്ല ഇഡ്ഡില്ലാന്ന് ഒരു ബ്ലൂ കളർ ഗ്ലാസ് ബോട്ടിലാണ്. മുന്നിൽ സ്പൈഡർമാൻ്റെ വല പോലെ ഒരു ഡിസൈൻ പാറ്റേൺ കാണാം. മേലെ ഒരു സിൽവർ കളർ മെറ്റാലിക് ക്യാപ്പാണ്. നല്ല അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉള്ള ഒരു ക്യാപ്പാണ്. സൈഡിൽ ക്ലബ് ദി നൂയി എന്ന് കൊടുത്തിട്ടുണ്ട്. താഴെ ഇതിൻ്റെ ബാച്ച് കോഡ് പിന്നെ പാക്കേജിങ് ഡേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഈ ഒരു പെർഫ്യൂമിൻ്റെ സെൻറ്റ് പ്രൊഫൈലിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഇതൊരു സിട്രസി സ്ലൈറ്റ്ലി സ്പൈസി മസ്കി വുഡി സെൻറ്റാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് സ്പ്രേ ചെയ്ത ഉടനെ ക്ലോസ് ആയിട്ട് സ്മെൽ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന നോട്ട്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ളൊരു ബഗമോട്ടിൻ്റെ ആ ഒരു ഗ്രീൻ ഫീലുള്ള സിട്രസി നോട്ട് ഇത് നമുക്ക് കിട്ടും. കുറച്ച് നേരത്തേക്ക് ആ ഒരു സ്മെല്ല് തന്നെയാണ്. ഒരു 10-15 സെക്കൻഡ് നേരത്തേക്ക് അത് മാത്രമേ നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റൂ. അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ക്ലോസ് ആയിട്ട് സ്മെല്ല് ചെയ്യുമ്പോഴുള്ള കാര്യമാണ്, എയറിൽ ചിലപ്പോൾ നമുക്ക് വേറൊരു ഫീലായിരിക്കും കിട്ടുക. അപ്പോൾ നമുക്ക് ആ ഒരു ബഗമോട്ടിൻ്റെ ആ ഒരു സിട്രസി ഫീല് കുറേ നേരത്തേക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു മിൻറ്റി ഒരു കൂളിംഗ് ഫീലുള്ള സെൻറ്റൊക്കെ നമ്മൾ നോട്ടീസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഒരു 10-20 സെക്കൻഡ് കഴിയുമ്പോഴേക്കും ആ ഒരു ബഗമോട്ടിൻ്റെ ആ ഒരു സ്ട്രെങ്ത്തൊക്കെ ഒന്ന് കുറഞ്ഞ് നമുക്കൊരു ലൈറ്റ് സ്വീറ്റ് സിട്രസി ആ ഒരു ഗ്രേപ്പ് ഫ്രൂട്ട് ലൈക്ക് സെൻറ്റ് നമുക്ക് നോട്ടീസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ ചെറുതായിട്ടൊരു പെപ്പറി സ്പൈസി ഫീൽ നമുക്ക് കിട്ടും. നമ്മുടെ കൊറിയാണ്ടർ മല്ലിയുടെയും പിങ്ക് പെപ്പറുടെയൊക്കെ നോട്ട്സാണ് ആ ഒരു സ്പൈസിനെസ് ഈ പെർഫ്യൂമിന് കൊടുക്കുന്നത്. പിന്നെ ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് നിന്ന് ആംബ്രോക്സിൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യാൻ പറ്റും. ഡിയോർ സവാജിലൊക്കെ അത്യാവശ്യം നല്ല പോലെ ഈ ഒരു കെമിക്കൽ കോമ്പൗണ്ട് ആംബ്രോക്സ് എന്ന് പറഞ്ഞ കെമിക്കൽ കോമ്പൗണ്ടിൻ്റെ പ്രസൻസ് ഉണ്ട്. അപ്പോൾ ആംബ്രോക്സിൻ്റെ പ്രസൻസ് ഇതിനൊരു മിനറൽ ലൈക്ക് സോൾട്ടി ഫീൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സെൻറ്റിനെ ഡിസ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഒരു ഇമാജിനറി ഡിസ്ക്രിപ്ഷൻ തരാം. ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സെൻറ്റ് ഫീൽ ചെയ്യാൻ പറ്റും. ഒരു വിയേർഡായിട്ടുള്ള കാര്യമാണ്. നിങ്ങളൊരു കടലിൻ്റെ തീരത്തൊക്കെ ഒരു നല്ല ഉരുളം കല്ലിടിയുന്നതായിട്ട് ആലോചിക്കാം. നല്ല വെയിലൊക്കെ കൊണ്ട് ഇതിനെ വെട്ടിത്തിളങ്ങുന്ന ഒരു കല്ല്, ഭയങ്കര റൗണ്ടായിട്ട് ഉരുണ്ടിരിക്കുന്ന ഒരു കല്ല്, ഭയങ്കര മിനുസമുള്ളൊരു പ്രതലമൊക്കെ ഉള്ള കല്ല്. അപ്പോൾ അതിനെന്ത് സെൻറ്റാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നത്, അതുപോലെ ഇരിക്കുന്ന ഒരു സെൻറ്റ്. അത് സ്മൂത്താണ്, ഒരു മെറ്റാലിക് ഒരു ചെറിയ സോൾട്ടി ഫീലൊക്കെ ഉള്ള പോലെയുള്ളൊരു സെൻറ്റ് പ്രൊഫൈൽ. അതുപോലുള്ളൊരു ഫീൽ എനിക്ക് ഈ സെൻറ്റിന് എവിടെയൊക്കെയോ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ നിന്നൊരു സ്വീറ്റ് മെലൺ നമ്മുടെ ശമാമൻ്റെ പോലെ ഇരിക്കുന്നൊരു സെൻറ്റ് നോട്ടീസ് ചെയ്യാൻ പറ്റും. പിന്നെ ആദ്യത്തെ ഒരു 15-20 മിനിറ്റ് കഴിയും ബേസ് നോട്ട്സുള്ള പ്രധാനപ്പെട്ട നോട്ടുകളുടെയൊക്കെ പ്രസൻസ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. നമ്മുടെ ആംബർ കൊടുക്കുന്ന ചെറുതായിട്ടുള്ളൊരു സ്വീറ്റ്നെസ് ഉണ്ട്, ഇൻസെൻസിൻ്റെ ഫീലുണ്ട്, പിന്നെ സാൻഡൽവുഡ് നമ്മുടെ ചന്ദനത്തിൻ്റെ ചെറുതായിട്ടൊരു സ്വീറ്റ്നെസ് ഒക്കെ ഉള്ള ഒരു ബുഡി നോട്ട്സും നമുക്ക് നോട്ടീസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ക്ലോസ് ആയിട്ട് സ്മെല്ല് ചെയ്ത് നോക്കുമ്പോൾ നോട്ട്സ് എങ്ങനെയൊക്കെയാണെങ്കിലും എയറിൽ ഇത് വേറൊരു സാധനം തന്നെയാണ്. നമ്മൾ സ്പ്രേ ചെയ്ത പെട്ടെന്ന് തന്നെ റൂം ഫിൽ ചെയ്യുന്ന തരത്തിലുള്ളൊരു സെൻറ്റാണത്. ഫസ്റ്റ് സ്പ്രേ ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ ചുറ്റുമുള്ള എയറിൽ ബഗമോട്ടിൻ്റെയും ഗ്രേപ്പ് ഫ്രൂട്ടിൻ്റെയൊക്കെ ഒരു സിട്രസി നോട്ടാണ് നമുക്ക് നോട്ടീസ് ചെയ്യാൻ പറ്റുക. ബഗമോട്ടിൻ്റെ പ്രസൻസ് നമ്മൾ അടുത്ത് പിടിച്ച് മണത്ത് നോക്കുമ്പോൾ അത്ര തന്നെ സ്ട്രോങ് അല്ല. ഗ്രേപ്പ് ഫ്രൂട്ടിൻ്റെ സെൻറ്റാണ് ഒന്നുകൂടെ എയറിൽ ഇങ്ങനെ തങ്ങി നിൽക്കുന്നത്. അതിലൂടെ ചെറുതായിട്ടൊരു സ്പൈസിനെസ് നമ്മുടെ കൊറിയാണ്ടറിൻ്റെ സ്പൈസിനെസ് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ആംബ്രോക്സിൻ്റെ പ്രസൻസ് ഉള്ളതുകൊണ്ടാവാം ഈ സെൻറ്റ് ഭയങ്കരമായിട്ട് സ്പ്രെഡാവുന്നുണ്ട്, റൂമൊക്കെ പെട്ടെന്ന് തന്നെ ഫില്ല് ചെയ്ത് കളയുന്നുണ്ട്. പിന്നെ ഇത്തിരിയുടെ സമയം കഴിയുമ്പോഴേക്കും ഒരു മെലണി ഫീൽ സെൻറ്റിൽ നിന്ന് നമുക്ക് പിടിക്കാൻ പറ്റും. പിന്നെ കുറച്ചുകൂടെ സമയം കഴിഞ്ഞാൽ ആംബർ കൊടുക്കുന്ന ഒരു സ്ലൈറ്റ് സ്വീറ്റ്നെസ്സും പിന്നെ സാൻഡൽ വുഡിൻ്റെ ആ ഒരു വുഡി നോട്ട്സൊക്കെയാണ് നമ്മുടെ ചുറ്റിലുള്ള എയറിൽ നമുക്ക് നോട്ടീസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ശരിക്കും ബ്ലൂഡിഷ് എനൽ EDT-യുടെയും EDP-യുടെയും ഒരു അമാൽഗം, രണ്ടിൻ്റെ ഇടയിൽ കിടക്കുന്ന ഒരു സെൻറ്റാണെന്നാണ് പല റിവ്യൂസും പറഞ്ഞിട്ടുള്ളത്. ഞാൻ പേഴ്സണലി ബ്ലൂഡിഷ് എനൽ EDT അത്ര യൂസ് ചെയ്തിട്ടില്ല, അപ്പം അത് അത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. എന്നാലും ബ്ലൂഡിഷ് എനൽ EDP ആയിട്ട് ഇതിന് നല്ലപോലെ സാമ്യമുണ്ട്. ഞാനൊരു 1:1 ക്ലോൺ ആണെന്നൊന്നല്ല പറയുന്നത്, എന്നാലും രണ്ട് സെൻറ്റും ഒരേ ഡയറക്ഷനിലാണ് സഞ്ചരിക്കുന്നത്. ബ്ലൂഡിഷ് എനൽ EDP-യിൽ ആ ഒരു സാൻഡൽവുഡിൻ്റെ ഒക്കെ പ്രസൻസ് ഇതിലൂടെ കൂടുതലുണ്ട്. പിന്നെ ഇതിൽ ആംബ്രോക്സിൻ്റെ പ്രസൻസ് ഒക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊരു കിഡിലൻ ക്ലാസി ബ്ലൂ ഫ്രാഗ്രൻസ് ആണ്.
ഇത് സെല് ചെയ്യുന്ന പ്രൈസ് പോയിന്റിൽ നല്ല വാല്യൂ ആണ് ഇത് ഓഫർ ചെയ്യുന്നത്. ഇനി പെർഫോമൻസിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഒരു ബ്ലൂ ഫ്രാഗ്രൻസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ചൂടുകാലത്ത് നല്ല വെയിലൊക്കെയുള്ളപ്പോൾ പുറത്തൊക്കെ പോയി വന്നിട്ടും നല്ല പോലെയുള്ള ലോഞ്ചിവിറ്റി പെർഫോമൻസ് ഈ പെർഫ്യൂമിന് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉള്ളപ്പോൾ നന്നായി വേർക്കുന്ന സമയത്തൊക്കെ പുറത്തു പോയി വന്നപ്പോഴും 6+ hours ഈസിലി ഈ പെർഫ്യൂം ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഔട്ട്ഡോർസ് ആണെങ്കിൽ നല്ല വെയിലൊക്കെ ഉള്ള സമയമാണെങ്കിൽ ഒരു 1.5 to 2 hours വരെയാണ് മാക്സിമം ഈ പെർഫ്യൂം പ്രൊജക്ട് ചെയ്യുന്നത്. ആദ്യത്തെ ഒരു അവറിൽ നല്ല സ്ട്രോങ് ആയിട്ട് ആം ലെങ്തിൻ്റെ അപ്പുറത്തെ പ്രൊജക്ഷൻ പോകുന്നുണ്ട് നല്ലപോലെ. പിന്നെ അതിനുശേഷം ഒന്നുകൂടെ ക്ലോസ് ആയിട്ടാണ് സെൻഡ് ഇരിക്കുന്നത്. ഇൻഡോർസ് ആണെങ്കിൽ ലോഞ്ചിവിറ്റീനെ കുറിച്ച് നിങ്ങൾ ഒന്നും പേടിക്കേണ്ട, 8+ hours കൂളായിട്ട് ഈ ഒരു സെൻറ് നിങ്ങളുടെ ക്ലോത്ത്സിൽ കിടക്കും. പിന്നെ 6+ hours എന്തെന്നാലും സ്കിന്നിലും കാണും. പിന്നെ ആദ്യത്തെ ഒരു 2 to 3 hours ഇടയിലാണ് പ്രൊജക്ഷൻ, അതിലും ഈ പറഞ്ഞ പോലെ തന്നെ 1 to 1.5 hours വരെ ആം ലെങ്ത്തിൻ്റെ അപ്പുറത്തെ പ്രൊജക്ഷൻ പോകുന്നുണ്ടെങ്കിലും പിന്നെ ഒന്നുകൂടെ ക്ലോസ് ആയിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് ACയിലൊക്കെ ഭയങ്കര സേഫായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പെർഫ്യൂമാണ്. നല്ലൊരു സിയാജും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ ഒരു സെൻറ് ട്രെയിലും ഈ ഒരു പെർഫ്യൂം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആർക്കും ഒരിക്കലും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത ഒരു സെൻറ് പ്രൊഫൈലാണ് ഇതിൻ്റെ. ഇൻഫാക്ട് എനിക്ക് കുറച്ച് കോംപ്ലിമെൻറ്റ്സ് ഒക്കെ തന്ന ഒരു പെർഫ്യൂമാണിത്. ഞാൻ ഏകദേശം ഒരു 8 sprays ആണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് വെതർ കണ്ടീഷനിലേക്കും ഇത് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്കും ഏത് ഒക്കേഷനിലേക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പെർഫ്യൂമാണിത്. ഒരു കല്യാണത്തിനോ ഡേറ്റിന് പോകുമ്പോഴോ കോളേജിൽ പോകുമ്പോൾ ഔട്ടിങ്ങിന് പോകുമ്പോൾ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പെർഫ്യൂമാണ്. ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് ബ്യൂട്ടി ഷനാലിൻ്റെ ഒരു ഇൻസ്പയർഡ് വേർഷനാണ്. അപ്പോൾ ഇതിനേക്കാളും പ്രൈസ് പറഞ്ഞാൽ കുറേ അധികം ക്ലോണുകൾ മാർക്കറ്റിൽ പ്രസൻ്റ് ആണ്. എന്നാൽ കൂടെ ഇതിൻ്റെ പെർഫോമൻസും ക്വാളിറ്റിയും ഒക്കെ കിടിലനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു 105 ml ബോട്ടിലാണ്. ഇതിന് പ്രൈസ് വരുന്നത് ഏകദേശം ഒരു 4200 5000 ഇടയിലാണ്. വെൽവിഷ് എന്ന വെബ്സൈറ്റിൽ ഇപ്പോൾ 4250 rupees സെല്ല് ചെയ്യുന്നതായിട്ട് കണ്ടു. അവിടെ നിന്ന് നിങ്ങൾക്ക് ഈ പെർഫ്യൂം മേടിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു പെർഫ്യൂം നിങ്ങൾക്ക് എവിടെന്നാലും ട്രൈ ചെയ്യാനൊക്കെ പറ്റുമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങൾ വേറെ ബ്യൂട്ടി ഷനൽ ക്ലോൺസ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പെർഫോമൻസ് ഈ ഒരു സമ്മറിലും തരുന്നുണ്ടെങ്കിൽ കമൻസിൽ എന്തായാലും അതിനെക്കുറിച്ച് അറിയിക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.